ലാക്വർഡ് ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ഇതൊരു ടഫൻ ഗ്ലാസ് ആണ്. ഇതിൻ്റെ ഫിനിഷിങ് നമുക്കറിയാം, പെട്ടെന്ന് തുടച്ചെടുക്കാൻ പറ്റും. നല്ല വർക്കേഴ്സ് നിർബന്ധമാണ് ഈ വർക്ക് ചെയ്യാൻ, എന്നാലേ ഫിനിഷിങ് കിട്ടുള്ളൂ. സ്വർണത്തിന്റെ ഗോൾഡൻ ടച്ച് ഉള്ളത്. ടെക്നോളജികൾ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള ടെക്നോളജികളൊക്കെ ഈ അടുക്കളയിലും വന്നിരിക്കുകയാണ്. നമുക്ക് ഈ കിച്ചൺ ടോപ്പ് ചെയ്യാൻ പ്ലസ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൂടെ ആയിട്ട് 25,000 ആണ്. ഹായ് ഫ്രണ്ട്സ്, ഒരു മോഡുലാർ കിച്ചൺ ആട്ടോ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവരും എല്ലായ്പ്പോഴും പരിചയപ്പെടുത്താറുള്ളത് കുറഞ്ഞ ബഡ്ജറ്റിൽ നിർമ്മിച്ച മോഡുലാർ കിച്ചണുകളാണ്. ആളുകൾക്ക് കാണാനും താല്പര്യം അത് തന്നെ. ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ട് വളരെ റോയൽ ടച്ചിൽ ചെയ്ത ഒരു കിടിലൻ കിച്ചൺ. കിച്ചൺ ചെയ്യുക എന്ന് വെച്ചാൽ നമ്മൾ ക്യാഷ് മാത്രം നോക്കിയിട്ട് ചെയ്യാതെ എന്തെല്ലാം ആവശ്യങ്ങൾ അവിടെയുണ്ട്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലുകളൊക്കെ ഉപയോഗിച്ച് ചെയ്ത ഒരു കിച്ചൺ, ആ കിച്ചനാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ ഇപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ ഒതുക്കുങ്ങളടുത്തുള്ള ഒരു വീട്ടിലാണ്. ഇവിടെ മനോഹരമായിട്ട് ചെയ്ത ഒരു കിച്ചനാട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു കിച്ചൻ്റെ പ്രത്യേകതകളും ഇത് ഏതെല്ലാം മെറ്റീരിയൽ ചെയ്തു എന്നൊക്കെ ഇത് ചെയ്ത ആൾ തന്നെ നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചറിയാം. വീടുപണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ ചാനൽ ഇതുവരെ സന്ദർശിക്കാത്ത ആളുകൾ ജസ്റ്റ് ഒന്ന് ചാനൽ സന്ദർശിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യുമല്ലോ. നമ്മുടെ കൂടെ ഉള്ളത് ഷാഹിൻ ആണ്, എഞ്ചിനീയർ ഷാഹിൻ. ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് കണ്ടിരുന്നു. ഈ ഒരു വീടിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞിരുന്നു കിച്ചൺ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാനുള്ളത്. ഓക്കെ, കാരണം ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട് ഈ കിച്ചണിൽ. അപ്പോൾ ആദ്യം ഏതൊക്കെ മെറ്റീരിയലുകളാണ് ഈ കിച്ചണിൽ ചെയ്തത്? കിച്ചൺ നമ്മൾ ചെയ്യുന്ന സമയത്ത് ക്ലയൻറ്റിൻ്റെ അഥവാ വീടിൻ്റെ ഓണറുടെ ഹസ്ബൻഡിൻ്റെ ഭാഗത്ത് നിന്ന് ബാക്കിയുള്ള എല്ലാ പാർട്ടും പുലി എന്നോട് പറഞ്ഞത് അത് മുഴുവൻ ഞാൻ പറഞ്ഞുതരും, കിച്ചൺ വൈഫ് പറഞ്ഞുതരും. ഇതായിരുന്നു എന്നോട് ആദ്യം പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന് നമ്മളൊരു ഒരു എമൗണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഏറ്റവും ബെസ്റ്റായിട്ട്, ഏറ്റവും നല്ല ഫിനിഷിൽ, ഏറ്റവും റോയലായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചെയ്തു തരണമെന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. അതിൽ നമ്മൾ ഉദ്ദേശ ലെവലിലേക്കാണ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് പറഞ്ഞ പോലെ ലാസ്റ്റ് ടൈം നമുക്ക് കുറച്ച് ഫണ്ടിന് ഷോർട്ട്, എന്നാൽ പോലും നല്ല വളരെ നല്ല രീതിയിൽ ഭയങ്കര അഭിപ്രായമാണ് കിച്ചണിൽ വരുന്ന കണ്ടുവരുന്ന ആൾക്കാരൊക്കെ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ നോർമൽ ചെയ്യുന്ന ലാമിനേഷൻസ് അല്ല, നമ്മൾ ഗ്ലാസ്സിൽ തന്നെ ടഫൻ ഗ്ലാസ്, ലാക്വേർഡ് ഗ്ലാസ് എന്ന് പറയും. ലാക്വേർഡ് ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ടഫൻ ഗ്ലാസ് ആണ്. ഇതിൻ്റെ ഫിനിഷിങ് നമുക്കറിയാം, പെട്ടെന്ന് തുടച്ചെടുക്കാൻ പറ്റും. ഇത് നമ്മൾ പാൻലാക് ഗ്ലാസ്സിലിവിടെ കുറേ ചെയ്യുന്നുണ്ട്. പക്ഷേ പാൻലാക് ഗ്ലാസ്സിന് ടഫൻ്റെ അല്ല, മാത്രമല്ല അതിൻ്റെ പിറകിലെ കോട്ടിങ് നമ്മളൊന്ന് ഒരു ഷാർപ്പ് ഒബ്ജക്റ്റ് എടുത്ത് വരച്ചാൽ അത് പോകും. ഇവിടെ നമുക്ക് കുറച്ചുകൂടി അടുത്ത് കാണിക്കാമല്ലോ അല്ലേ, വൈറ്റിൽ വന്ന സംഭവം. ഇത് ഈ ഗ്ലാസ് ആണ് പറയുന്നത് അല്ലേ? ഓക്കെ, അതായത് പാനലിന്റെ കൂടെ ഇതിനകത്ത് വരുന്നത് ഏതാ മെറ്റീരിയൽ? അത് പ്ലൈവുഡ് ആണ്. പ്ലൈവുഡിലാണ് മൈക്ക ചെയ്തിട്ടുണ്ട് അല്ലേ? ഫാക്ടറിന്ന് ചെയ്താണ്. അപ്പോൾ അതാണ് ഈ കിച്ചന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്, ഇതിൽ കൊടുത്തിരിക്കുന്ന മെറ്റീരിയൽ. ഇതൊരു ഗ്ലാസ് കിച്ചൺ കൂടിയാണ്, ഗ്ലാസ് കൊണ്ട് ചെയ്ത ഒരു ഐഡിയ ആണ് കേട്ടോ അവിടെ യൂസ് ചെയ്ത്. ക്ലയന്റ് ഭയങ്കര ഹാപ്പിയാണ്, പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നല്ല റിഫ്ലക്ഷൻ, നമ്മളിപ്പോൾ നമ്മുടെ തന്നെ റിഫ്ലക്ഷൻ കറക്റ്റ് ആയി കാണുന്നുണ്ട്. മുകളിൽ സീലിങ്ങിൻ്റെ റിഫ്ലക്ഷൻസ് വരുന്നുണ്ട് ആംഗിൾ ശരിയാകുമ്പോൾ. പിന്നെ ടൈൽസും തന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ടൈലാണ് നമ്മൾ ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ വ്യൂവേഴ്സിന് താല്പര്യം ഉണ്ടാവും എന്തൊക്കെയാണ് ഈ കിച്ചണിൽ ചെയ്തതെന്ന്. ഒരു സീലിംഗിൽ നിന്ന് തുടങ്ങാം. സീലിംഗിൽ കൊടുത്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ മുമ്പ് വീഡിയോയിൽ പറഞ്ഞ പോലെ പി ഒ പി ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വരച്ചതാണ്, വരച്ചെടുത്തതാണ് നമ്മൾ. മൈക്കയുടെ ഒരു ഫീലിംഗ്, ലാക്കയുടെ ഫീലിംഗ്, ഇത് ആക്ച്വലി വെനീറിന് മാച്ചിങ് ആയിട്ട് വരച്ചതാണ്. വെനീറിനാണ് മാച്ച്. ഓക്കെ, സെയിം പാറ്റേൺ തന്നെയാണ് ഇവിടെ ബോർഡറായിട്ട് ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കിച്ചണിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ഏതാണ്? ഇത് നമ്മുടെ കിച്ചൺ ടോപ്പ് തന്നെ ചെയ്ത ടൈൽസ് ഉണ്ട്. ടൈൽസ് വെച്ചിട്ട് അതിനകത്ത് തന്നെ 45 ഡിഗ്രി കട്ട് ചെയ്തിട്ട്. ഇത് ആക്ച്വലി നല്ല വർക്കേഴ്സ് നിർബന്ധമാണ് ഈ വർക്ക് ചെയ്യാൻ, എന്നാലേ ഫിനിഷിങ് കിട്ടുള്ളൂ. നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ സ്ട്രക്ചർ ഇൻഡസ്ട്രിയൽ വർക്കിൽ, ഡ്രസ് വർക്കിൽ ചെയ്തതിന് ശേഷം അതിന് മുകളിൽ സിമെൻറ്റ് ബോർഡ് ഒരു ഉറപ്പിന് വേണ്ടി കൊടുത്തു, ആവശ്യമില്ല, ഒരു ഉറപ്പിന് വേണ്ടി കൊടുത്തു, അതിന് മുകളിൽ ടൈൽസ് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ എഡ്ജൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചത് 45 കട്ട് ചെയ്തു, 45 കട്ട് ചെയ്തിട്ട് എഡ്ജ് ബാൻഡ് ചെയ്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ അടുത്തുള്ള ചെയറിനും പ്രാധാന്യം ഉണ്ട്. നല്ലൊരു വെറൈറ്റി ചെയർ തന്നെയാണ്, നമ്മൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. ഇമ്പോർട്ടഡ് ആണ് അല്ലേ? ഇതിലേക്ക് മാച്ചിങ് ആയിട്ട് ഒരു കുഷൻ വേണമെന്നുള്ള നമ്മളൊരു തെരച്ചിൽ അവസാനം ചൈനയിൽ തന്നെ സാധനം കൊണ്ടുവരുന്നത്. വൈറ്റ് കളറിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിവിടെ ഒരു എൽ ഷേപ്പിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഈ കിച്ചണിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കിച്ചണിൽ നമുക്കൊരു സൈഡിൽ നിന്ന് നോക്കണം. ഇതിൻ്റെ ഒക്കെ കൗണ്ടറുകൾ ആണല്ലോ അടുത്തൊരു പാർട്ട്.
കൗണ്ടർ യൂസ് ചെയ്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടൈൽസ്, അതെ അതെ, ഫുൾ ബോഡി ടൈൽസ് ആണ് വരുന്നത്. ഫുൾ ബോഡി ടൈൽസേ നമുക്ക് 45 കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഗ്രാനൈറ്റിന്റെ കനം വരും ഏകദേശം അത് 15 മുതൽ 18 mm വരെ കനം വരുന്ന ടൈൽസ് ആണ്. ടൈലുകൾക്ക് ഏകദേശം സ്ക്വയർ ഫീറ്റ് എത്രയുള്ള? നമുക്ക് ഈ കിച്ചൺ ടോപ്പ് ചെയ്യാൻ പ്ലസ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനും കൂടെ ആയിട്ട് 25,000 ആണ് മെറ്റീരിയൽ കോസ്റ്റ് വന്നിരിക്കുന്നത് കിച്ചൺ ടോപ്പ് ചെയ്യാനായിട്ടുള്ള. അത്യാവശ്യം അപ്പൊ അതാണ് ഇതിന്റെ മൊത്തം കൗണ്ടർ വരുന്നത്. പിന്നെ നമുക്ക് ഇതിന് പറയേണ്ട ഈ ഒരു ഗ്ലാസിന്റെ മെറ്റീരിയൽ അല്ലേ, ഡോർ ആണെങ്കിലും എല്ലാ റേറ്റ് നമുക്ക് ആക്ച്വലി ഇതിന്റെ കാര്യത്തിൽ സ്ക്വയർ ഫീറ്റ് റേറ്റ് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഡിസൈൻ എടുത്തതിന് ശേഷം ഡിസൈൻ പ്രിപ്പയർ ആക്കിയിട്ട് മെഷർമെന്റ് നമ്മൾ ചെയ്യുന്ന ഫാക്ടറി, അതാ നമ്മൾ ഈ ഗ്ലാസ് മാത്രം നമുക്ക് പുറത്തുനിന്ന് ചെയ്തു വരുന്നതാണ്. അപ്പൊ അവർ ആസ് പെർ പ്രൊജക്ടിലാണ് അവർ റേറ്റ് പറയാ. വളരെ കുറഞ്ഞ കിച്ചൺ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ കളേഴ്സ് ഡിഫറൻസ് ആയിരിക്കും ഓരോ പ്രൊജക്ടിലും. അതുകൊണ്ട് രണ്ട് പ്രൊജക്ട് നമുക്ക് കമ്പൈൻ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് പറയുമ്പോൾ എവിടുന്നാണ്? അല്ല, ബോംബെ അല്ല ഡൽഹി, രണ്ട് ഫാക്ടറി ഉണ്ട്. ലാക്വർഡ് ഗ്ലാസ് ആയതുകൊണ്ട് നമ്മൾ നാട്ടിലെ ചെയ്യുന്നില്ല, പാൻഡല ഗ്ലാസ്സിലാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു കിച്ചണിൽ ഇനിയിപ്പോൾ ഈ ഭാഗത്ത് എന്തെല്ലാം കൊടുത്തിരിക്കുന്നത്? ഇവിടെ ഓപ്പണിങ്സ്, അതെ, ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ആക്സറീസ് എല്ലാം ജർമ്മൻ ബ്രാൻഡ് ഹാഫ്ലിയുടെ ബ്ലമ്മിൻ്റെ ആക്സറീസ് ആണ്. മുഴുവൻ എല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്. നമുക്ക് ഏകദേശം ലൈഫ് ടൈം തന്നെ വാറണ്ടി എന്നൊക്കെ ആണ് കമ്പനി പറയുന്നത്. നമ്മൾ എല്ലാ കിച്ചൺസും നമ്മൾ മാക്സിമം ഹെറ്റിച്ച് വരെ പോകാറുള്ളൂ. ആക്സറീസ് ഹെറ്റിച്ചിൻ്റെ താഴേക്കുള്ള ഒരു ബ്രാൻഡ് നമ്മൾ യൂസ് ചെയ്യാറില്ല. അത് തന്നെ അതൊരു പാർട്ടാണ് ഈ കിച്ചൺ ഇത്രയും റേറ്റ് വരാനുള്ളത്. ഇതിപ്പോൾ നമ്മൾ എബ്കോ അല്ലെങ്കിൽ സ്ലീക്ക് പോലുള്ള ബ്രാൻഡിലേക്ക് പോവുകയാണെങ്കിൽ അത് ആ ബ്രാൻഡിനെ താഴോട്ട് വെക്കുകയല്ല, പക്ഷെ റേറ്റ് നമുക്ക് നന്നായിട്ട് മാറ്റം വരും. പക്ഷെ നമ്മളുടെ ഒരു എക്സ്പീരിയൻസിൽ ഇതുവരെ പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഹാഫ്ലിയുടെ ബ്ലം വെച്ചിട്ടൊന്നും വന്നിട്ടില്ല. പിന്നെ ഈ ഒരു പ്രൊഫൈല്, നമ്മൾ പ്രൊഫൈൽ പല ഡിസൈനിലും കണ്ടിട്ടില്ല, ഇതിന് ഗോൾഡൻ ടച്ച് അല്ലേ, ഇത് അത്ര കണ്ടിട്ടില്ല. ഇല്ല, നമ്മുടെ മാർക്കറ്റിൽ ആക്ച്വലി ഞങ്ങൾ തന്നെ ചെയ്യുന്ന സമയത്ത് ഈ തീം ഞാൻ നമ്മൾ വീടിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് ഇൻറ്റീരിയർ ചെയ്ത സമയത്ത് പറഞ്ഞു ഇവിടെ ഗോൾഡ് ടീക്ക് വൈറ്റ് ഈ ഒരു തീമിലാണ് മുഴുവൻ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു ഹാൻഡിൽ നമുക്ക് മാർക്കറ്റിൽ മുഴുവൻ തപ്പിയിട്ട് കിട്ടില്ല. സാമ്പിൾസ് പലയിടത്തും കൊണ്ടുവച്ച് എന്നല്ലാണ്ട് നമ്മൾ ഉദ്ദേശിച്ച സൈസിലും മോഡലും സംഭവം കിട്ടാനില്ല. അപ്പം നമുക്ക് ചെയ്തു തരുന്ന ഫാക്ടറികളുണ്ട് ഗുജറാത്തിലുള്ള, പക്ഷെ അവർക്കും തന്നെ മിനിമം MOQ റിക്വയർമെൻ്റ് ഉണ്ട്. അപ്പം നമ്മളുടെ ഓൺ ഫാക്ടറിയുടെ ഓർഡർ ആയതുകൊണ്ട് മാത്രം അവർ ഈ ഒരു കിച്ചണിന് സ്പെഷ്യലായിട്ട് അവർ ഈ ഗോൾഡിൽ ചെയ്തു തന്നാണ്. ഓക്കെ, ഇതിനെ കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത് ഇതിനകത്ത് എന്താ സ്പെഷ്യലായിട്ട് ചെയ്തിട്ട്? ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു കോപ്പർ ലൈൻ കണക്ഷൻ ഇവിടേക്കും ഇതുപോലെ തന്നെ നമ്മളൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. കുറച്ച് ദൂരെയാണ് വർക്ക് ഏരിയ, അതുകൊണ്ട് തന്നെ രണ്ട് സെപ്പറേറ്റ് ലൈൻസായിട്ട് കോപ്പർ ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസ് നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഓഫ് ചെയ്യാൻ പറ്റും. ഇവിടെ നോബ് വെച്ചിട്ടല്ല, ഈ ഒരു വാളു വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് അഥവാ നമുക്ക് കുറച്ചുകൂടെ സേഫ് ആയിട്ട് സെക്യൂർ ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഗ്യാസിനെ പുറത്തേക്ക് കൊണ്ടുപോകും, ഗ്യാസ് നമ്മൾ പുറത്താണ് വെക്കുന്നത്. അപ്പോൾ പക്ഷേ അവിടെയൊക്കെ ഈ രാത്രി നേരത്തൊക്കെ ബുദ്ധിമുട്ട് പേടിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ പോകേണ്ട ആവശ്യമില്ല. നേരെ നമുക്ക് ഇവിടുന്ന് തന്നെ അത് സെറ്റ് ചെയ്യാം, ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാം, ആവശ്യം ഉണ്ടാവുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. ഇത് പലരും അന്വേഷിക്കുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമോ? നമുക്ക് എക്സ്ട്രാ ജോയിൻ്റ് ഒക്കെ വാങ്ങിയിട്ട് ഇതുപോലെ ചെയ്യാം. ഇനി അടുത്ത ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ മെയിൻ ആയിട്ട് ഹുബ് ആൻഡ് ഹോൾഡ് അല്ലേ, ഇതിൽ ഭംഗിയായിട്ടുള്ള ആഫ്ലയുടെ ഒരു സ്റ്റോവ് തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ. നമ്മൾ എല്ലാ പ്രൊഡക്ട്സും ഇതിൽ ആഫ്ലേ വെച്ചിട്ടാണ് ചെയ്തത്. ഓക്കെ, ഫുൾ ടച്ച് ആയിട്ട് വരുന്ന സിസ്റ്റം ആണ്. നമുക്ക് വർക്കിംഗ് കണ്ടീഷനിൽ ഈ രീതിയിലാണ് വരിക അല്ലേ. ലൈറ്റ്സ് വേണമെങ്കിൽ ലൈറ്റ് ആൾസ് കേട്ടോ, ഈ രീതിയിലുള്ളതൊക്കെ വേണമെങ്കിൽ നമ്മൾ അതിനുള്ള കോസ്റ്റ് കൊടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ ആ കോസ്റ്റ്ലി കിച്ചൺ എന്നുള്ള രീതിയിൽ തന്നെ പറയുന്നത് കേട്ടോ. ടെക്നോളജികൾ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള ടെക്നോളജികളൊക്കെ ഈ അടുക്കളയിലും വന്നിരിക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇതൊക്കെ പ്രിഫർ ചെയ്യാവുന്ന കേട്ടോ. ഒരുപാട് മോഡലുകൾ ഉണ്ടല്ലോ മാർക്കറ്റിൽ അല്ലേ. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇനി എന്താണ് നമ്മൾ ഇവിടെ ഒരു കട്ട്ലറി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ആക്സസറി. ഓക്കെ, കട്ട്ലറി യൂണിറ്റ് ഏരിയ തന്നെയാണ്. അതൊക്കെ സോഫ്റ്റിൽ തന്നെയാണല്ലോ, എല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്. എല്ലാ ഹാഫ്ലിയുടെ ആക്സസറി വെച്ചാണ് ചെയ്തിരിക്കുന്നത്, യൂസ് ചെയ്തിരിക്കുന്നത്. മനോഹരമായിട്ട് തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഓരോ സൈസ് സെറ്റ് ചെയ്തു അല്ലേ, പ്ലേറ്റിന് വേറെ, സ്പൂൺസിന് വേറെ, ആ ഒരു സൈസ് തന്നെ സെറ്റ് ചെയ്ത്. ഇത് അത്യാവശ്യം വെയിറ്റ് താങ്ങുന്ന ഒരു വെയിറ്റ് താങ്ങുന്ന അല്ലേ. ഓക്കെ, ഇനിയിപ്പോൾ കിച്ചണിൽ നമുക്ക് ഓരോന്ന് എടുത്ത് പറയുമ്പോൾ പലർക്കും അറിയാം നമ്മൾ മിക്ക വീടുകളിലും ഇത് കാണിക്കുന്നതാണ്. പക്ഷേ ഇവിടെ കുറച്ച് ഡിഫറെൻ്റ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഇതൊരു പുൾ ഔട്ട് അല്ലേ, ഉള്ളോട്ടാണ്. ഗ്ലാസുകളും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഇപ്പോൾ വീട്ടിൽ താമസക്കാർ ഇപ്പോൾ ഇല്ല, അവർ പുറത്താണ്. അതുകൊണ്ടാണ് മിക്ക ക്യാബിനറ്റുകളും ഒഴിഞ്ഞ് കിടക്കുന്നത്. ഓക്കെ, നമ്മൾ വീഡിയോക്ക് വേണ്ടി സെറ്റ് ചെയ്തൊന്നല്ല കേട്ടോ, ഉള്ളത് കാണിക്കുന്നു. ഓക്കെ, ഇവിടെ അത്യാവശ്യം വലുതാണല്ലോ കാണുന്നത്. ഇതും പ്ലേറ്റും കാര്യത്തിനൊക്കെ ജസ്റ്റ് ഒരു ഡ്രോവർ ആയിട്ട് നമുക്ക് എന്താണോ നമ്മുടെ പർപ്പസ് അതിനനുസരിച്ച് യൂസ് ചെയ്യാം. ആ രീതിയിലാണ് സ്റ്റോറേജ് സ്പേസ് ധാരാളം ഉണ്ട് ഈ കിച്ചണിൽ. ഈ കിച്ചണിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്.
നമുക്ക് മേലേക്ക് വരാൻ നല്ലൊരു ലിഫ്റ്റപ്പ് കാണാം. ഇത് ഈ രീതിയിൽ ഇപ്പോൾ ഗ്ലാസിൻ്റെ ഒക്കെ പ്രത്യേകത എടുത്ത് കാണിക്കുക, അത് ഇങ്ങനെ വരുമ്പോൾ കേട്ടോ, അതിൻ്റെ ഒരു ഭംഗി കാണിക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നല്ല തന്നെ ഹിഞ്ചസിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഒരുപാട് റീലും ചെയ്തിട്ടുണ്ട്. ഹിഞ്ചസ് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും നല്ലത് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതാണ് ഈ ഒരു കിച്ചണിൽ നമുക്ക് പറയാനുള്ളത്. ഇതൊക്കെ സോഫ്റ്റ് ക്ലോസ് ആയിട്ടുള്ള മെറ്റീരിയലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ജി ടി ബി ടി വരുന്നുണ്ട് ഇവിടെ, അതും നമുക്കൊന്ന് കാണാം. ജി ടി ബി ടി എന്ന് നമ്മൾ നേരെ വാഷ് ബേസ് സിങ്കിന്റെ നേരെ മുകളിൽ തന്നെ കൊണ്ടു കൊടുത്ത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് കറക്റ്റ് നമ്മുടെ സിങ്കിന്റെ മേലെ ചെയ്യാം. ഇവിടെ നമുക്ക് അല്ല എക്സിസ്റ്റിംഗ് ഒരു വിൻഡോ, പഴയ വിൻഡോ തന്നെ ഇങ്ങോട്ട് എടുത്തു വെച്ചാണ്. അതല്ലെങ്കിൽ നമുക്ക് വിൻഡോ കുറച്ച് ചെറുതാക്കായിരുന്നു. അപ്പൊ ആ വിൻഡോ അങ്ങനെ തന്നെ കൊണ്ടുവെക്കണം എന്നുള്ള റിക്വയർമെന്റ് കസ്റ്റമർ പറഞ്ഞുകൊണ്ട് മാക്സിമം നമ്മൾ പറ്റുന്ന രീതിയിൽ ഇങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. ഇത് ബെറ്റർ ഓപ്ഷൻ. കുറച്ചുകൂടെ ഇങ്ങോട്ട് നീങ്ങുകയാണെങ്കിൽ നമ്മൾ പ്ലേറ്റ് കഴുകി വെച്ച വെള്ളം, ആക്ച്വലി ഇവിടെ ഒരു ട്രയ വരുന്നുണ്ട്, നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഇൻ കേസ് എന്തെങ്കിലും ഒരു ഇത് താഴോട്ട് വന്നാലും നമുക്ക് നേരെ സിങ്കിലേക്ക് വരുന്ന ഇതിൽ ചെയ്യാൻ പറ്റും. ഈ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഈ കിച്ചന്റെ പ്രത്യേകത. ഇനി നമുക്ക് ഈ കോർണർ യൂണിറ്റ് അതൊന്ന് കാണിക്കാവോ? നമ്മൾ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കോർണർ യൂണിറ്റ് ഉണ്ട്. മോഡുലാർ കിച്ചൺ ചെയ്യുന്ന ആളുകൾക്കൊക്കെ അറിയാം, ഇതുപോലെ നമുക്ക് യൂണിറ്റ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഇനി നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് ഫോൾഡ് ചെയ്ത്, ഇതും ഹാഫ്ലിയുടെ മെറ്റീരിയൽ തന്നെയാണ്. അതെ അതെ, അത് കോസ്റ്റ്ലി ആണ്. നമുക്ക് നോർമൽ ലോക്കൽ മോഡൽസ് വരികയാണെങ്കിൽ അറൗണ്ട് 10,000 ഡിഫറൻസ് വരും. ഡിഫറൻസ് ഇതുമായിട്ട് ഓക്കെ. അതുപോലെ നമ്മളിപ്പോ ഇപ്പോ മോഡുലാർ കിച്ചണിൽ ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് ഇത് അല്ലേ. നമുക്ക് കമ്പാരിറ്റീവ്ലി ഇപ്പോ ആഫ്ലിയുടെ യൂസ് ചെയ്യുമ്പോൾ ഏകദേശം എത്ര ശതമാനം നമുക്ക് ഇതിന്? അത് ഒതന്റിക് ആയിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാനല്ല ഫാക്ടറിയിലെ ഈ ഒരു പാർട്ട് കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞുതരാം, അല്ലാത്തത് നമുക്ക് റിക്വയർമെന്റ് വരികയാണെങ്കിൽ ആസ് പെർ റിക്വയർമെന്റ് നമുക്ക് ഡീറ്റെയിൽ കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള ഇതൊക്കെ ഇവിടെ വേസ്റ്റ് ബിന്നാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ. വേസ്റ്റ് ബിന്ന് ഇവിടെ തന്നെ നമുക്ക് ഇതൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് പൊസിഷനിൽ തന്നെ സെറ്റ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂം ഉണ്ടല്ലോ അല്ലേ. അതെ അതെ, ഇത് നമുക്ക് ഡിഷ് വാഷ് അതുപോലുള്ള പൗഡറുകൾ എന്തെങ്കിലും വെക്കാനുള്ള സൗകര്യമാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അതാണ് ഈ ഒരു കിച്ചൺ. ഇനി അവസാനമായിട്ട് നമുക്ക് ഇവിടെ വലിയൊരു ഇതുപോലെ നേരത്തെ കാണിച്ച പോലെ തന്നെ രണ്ട് നോർമൽ ഡ്രോവറുകളാണ് വരുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ ഇവിടെ ഓവന്റെ ഏരിയ, അതുപോലെ ഫ്രിഡ്ജിന്റെ ഏരിയ ആണ് സാധാരണ ഇതിന്റെ കൂടെ ഉണ്ടാവാറുള്ളത്. ഇത് നമ്മുടെ ലോങ് ക്യാബിനറ്റ് ഓവൻ ക്യാബിനറ്റ് വരുന്ന ഏരിയയാണ്. ലോങ് ക്യാബിനറ്റ് ഇങ്ങോട്ട് തന്നെ വെച്ചു, ഫ്രിഡ്ജ് അങ്ങോട്ട് മാറ്റി വെക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ വേറൊരു കാര്യമുണ്ട് നമുക്ക് എടുത്ത് പറഞ്ഞു കൊടുക്കണം. ഇവിടെ സ്ലൈഡിംഗ് ഡോർ ആണ്, സ്ലൈഡിംഗ് ഡോർ അതായത് സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയാണ് ചെയ്തത്. സ്റ്റോർ റൂം ആണ്, സ്ലൈഡിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഇതൊക്കെ ജസ്റ്റ് പറയാലോ, അതെ ഓവനുള്ള സ്പേസ് ആണ്, എക്സ്ട്രാ ഇൻബിൽറ്റ് ഓവൻ കൊടുത്തു. അതെ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്ട്രാ സെറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വലിയ ടോൾ യൂണിറ്റ് പോലെ ഒരു സെറ്റപ്പ് ആണ് അത് അല്ലേ. ഇതില് നമുക്ക് എക്സ്ട്രാ ഇതുപോലെ ഇത് പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നതാണ്. സിങ്കിനെ കുറിച്ച് ഒന്ന് പറയാം, നമ്മൾ ആളുകളൊക്കെ കണ്ടിട്ടുണ്ട് സ്വർണത്തിന്റെ സിങ്ക് ആണോ എന്നൊക്കെ തോന്നുന്നു. എല്ലാവരും ഗോൾഡൻ ടച്ച് ഉള്ള സിങ്ക്, നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ നമ്മളിവിടെ ചെയ്തിരുന്ന ഒരു ഗോൾഡ്, ടീക്ക്, വൈറ്റ്, ഈ മൂന്ന് ഒരു തീമിലാണ് കൊണ്ടുവന്നത്. അപ്പൊ സിങ്കും നമുക്ക് ഗോൾഡിൽ കിട്ടണമെന്ന് നമുക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ സെർച്ച് ചെയ്തിട്ട് വളരെ ക്വാളിറ്റി കുറഞ്ഞ അഥവാ ഗ്ലോസി ഫിനിഷിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് കണ്ടു, നല്ല മാറ്റ് ഫിനിഷിലുള്ള സിങ്കുകൾ നമുക്ക് കിട്ടിയില്ല. ഗോൾഡനില്. അപ്പോൾ മാറ്റ് ഫിനിഷിൽ ഗോൾഡൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഗുജറാത്തിലുള്ള ഒരു ഫാക്ടറിയിലേക്ക് ഡയറക്ടർ ഓർഡർ കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചതാണ് സിങ്ക്. അപ്പോഴും നമുക്ക് ടാപ്പ് ഫോസറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് മാർക്കറ്റിൽ മുഴുവൻ നോക്കി, പിന്നെ ഉണ്ട് നമ്മുടെ ജാഗോറൊക്കെ ചെയ്തിരുന്നുണ്ട്, പക്ഷെ അവർക്ക് 2 months ടൈം എടുക്കും നമുക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ, നല്ല റേറ്റും വരും. അപ്പോൾ ഞാൻ പുള്ളി ഇവിടെ ക്ലയൻറ്റ് സൗദിയിൽ ആണ്. അപ്പോൾ പുള്ളിയോട് പറഞ്ഞ് അവിടെ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് പോയി നോക്കാൻ, അവിടെയും കിട്ടില്ല. അവിടെയും ഗ്ലോസിയിൽ മാത്രമാണ് കിട്ടുന്നത്. ഗ്ലോസി ഭയങ്കരമായിട്ട് നമ്മുടെ എടുത്ത് കാണിക്കും, ഒരു ബുദ്ധി ഈ ഇതിനെ മുഴുവൻ വൃത്തികേടാക്കും. അപ്പം നമ്മൾ ചെയ്തു വെച്ചാൽ അവിടുന്ന് ഒരു പുള്ളി തന്നെ അവിടുന്ന് ഒരു സ്റ്റീൽ ടാപ്പ് ഫോസറ്റ് മേടിച്ചിട്ട് അതിന് പിന്നെ സ്പ്രേ പെയിന്റ് ചെയ്ത് കൊണ്ടുവരാണ് ചെയ്ത്. നമ്മളൊരു തീം ഉദ്ദേശിച്ച് ആ തീമിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നമ്മള് കോസ്റ്റ് ഒരിക്കലും നോക്കിയിട്ടില്ല, എന്താണോ ഉദ്ദേശം അതിലേക്ക് കൊണ്ടുവരാനാണ് ഇത് ചെയ്യാൻ. ആക്ച്വലി ഈ ടാപ്പിനെക്കാട്ടിലും റേറ്റ് വന്നിട്ടുണ്ട് അത് കോട്ടിംഗ് കൊടുക്കാൻ, കാരണം പെട്ടെന്ന് പോകരുതല്ലോ. പിന്നെ ഈ ഒരു കിച്ചണിൽ നമ്മള് വിൻഡോകളൊക്കെ കവർ ചെയ്തിരിക്കുന്നത് വെനീഷ്യൻ പ്ലെയിൻസ് യൂസ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് രണ്ട് വിൻഡോ വരുന്നുണ്ട്, നമ്മളെ വർക്ക് ഏരിയയിലേക്ക് പോകുന്ന ഭാഗത്തും ഒന്നല്ലാത്ത ഭാഗത്തും. സീലിംഗിൽ ലൈറ്റുകളൊക്കെ ഡ്രോപ്പ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്, കോബ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്, സ്പോട്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ കിച്ചണിലെ കാര്യങ്ങൾ. കിച്ചണിന്റെ ഈ ഒരു ഭാഗത്ത് ഫ്രിഡ്ജ് ഉണ്ട് അല്ലേ. ഫ്രിഡ്ജ് ഏതാണ് യൂസ് ചെയ്തത്? വോൾട്ടാസ് ബെക്കോ
ടാറ്റയുടെ പ്രൊഡക്റ്റ് ആണ്. പക്ഷെ വോൾട്ടാസ് ഇനീഷ്യലി കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവര് ബെക്കോ എന്ന് പറഞ്ഞ ഒരു മിഡിൽ ഈസ്റ്റ് ബ്രാൻഡായിട്ട് ജോയിൻ ചെയ്തിട്ട് വരുന്നതാണ്. ടൈല് നമ്മൾ ഗ്ലാസ് പോലെ തന്നെ ഫീൽ ചെയ്യുന്ന ടൈലാണ് കൊടുത്തത്. ഇതും നമ്മൾ പറഞ്ഞു ഈ വീടിന്റെ മൊത്തത്തിൽ നമ്മൾ സോഴ്സിങ് ഭയങ്കരമായിട്ട് ടൈം എടുത്താണ് ചെയ്ത്. നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അത് എവിടെ കിട്ടുമോ അവിടെ പോയിട്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്ത്. അത് കിട്ടാൻ വേണ്ടി ഓടി നട പല മാർക്കറ്റുകൾക്ക് ഇറങ്ങി അവസാനം നമ്മുടെ തൊട്ടടുത്ത് തന്നെ അല്ല ഒരു ഷോപ്പിൽ പോയപ്പോൾ നമ്മുടെ മനസ്സിനടങ്ങുന്ന ഒരു ടൈല് കജാരിയുടെ ടൈലാണ്. സോറി, ജോൺസന്റെ ടൈലാണ്. ആക്ച്വലി ഇത് ഞാനിത് ഏറ്റെടുക്കുന്ന സമയത്ത് തന്നെ അവിടെ ഒരു വർക്ക് ഏരിയ അല്ലെങ്കിൽ ഒരു വിറകുപര എന്നുള്ള പോലത്തിൽ ഒന്ന് ഉണ്ടാക്കി വെച്ചായിരുന്നു. പക്ഷെ അത് അത്യാവശ്യം ഭയങ്കര സ്പേസിൽ ഉണ്ടാക്കിയതുകൊണ്ട് ക്ലയന്റിന് അതൊരു വിറകുപര ആക്കാൻ ഭയങ്കര മടി. പക്ഷെ ഈ വീടും ഈ വർക്ക് ഏരിയ തമ്മിൽ ഭയങ്കര ഡിസ്റ്റൻസും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ 4 സ്റ്റെപ്സ് ഇവിടെ ഉണ്ട്, 4 സ്റ്റെപ്സ് അവിടെയും വരുന്നു. അപ്പോൾ അത് ഒരു വീട്ടുകാർ ലേഡീസ് ഇത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ട്, സ്റ്റെപ്സ് കയറി ഇറങ്ങി. അപ്പോൾ നമ്മളിവിടെ ഒരു പാസേജ് പോലെ കൊടുത്തിട്ട് ലെവൽ പൊക്കി ഈ സ്റ്റെപ്പിന് ലെവലാക്കിയിട്ട് കൊണ്ടുവരികയാണ് ചെയ്ത്. അത്യാവശ്യം വലിയ വർക്ക് ഏരിയ തന്നെയാണ്. നമുക്ക് കിച്ചൺ എന്ന് പറയുമ്പോൾ അതിനൊരു വർക്ക് ഏരിയ മലയാളികൾക്ക് അത്യാവശ്യമാണ്. അങ്ങനെയാണ് കേട്ടോ ഇങ്ങനെ ഇതുപോലുള്ള വർക്ക് ഏരിയകൾ ഉണ്ടായി വരുന്നത്. അപ്പോൾ കിച്ചൺ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഒരുപാട് രീതിയിലുള്ള കിച്ചണുകളുണ്ട്. കിച്ചണുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാത്ത ഒരു കിച്ചണാണ്. അപ്പോൾ അടിപൊളി കിച്ചണുകൾ ചെയ്യേണ്ട ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഒരു കിച്ചൺ ഒരു മോഡലായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. വീടുപണിയായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഭാഗത്തും വരുന്ന ലോ റേഞ്ച് മുതൽ ഹൈ റേഞ്ച് വരെയുള്ള പ്രൊഡക്റ്റുകളും മെറ്റീരിയൽസിനെ കുറിച്ചുള്ള വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ ചാനലിൽ ഇതുവരെ സന്ദർശിക്കാത്ത ആളുകൾ സന്ദർശിക്കുക. അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. പിന്നെ ഫേസ്ബുക്ക് പേജിലും നമ്മുടെ വീഡിയോസ് ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ബൈ.